രണ്ട് ദിവസങ്ങളിലായി രാജ്യത്താകമാനം നടക്കുന്ന പൊതുപണിമുടക്ക്, വിവിധ ട്രേഡ് യൂണിയനുകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഈ പണിമുടക്ക് നടത്തുവാനായിട്ട് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇവിടെ പള്ളുരുത്തിയിൽ കച്ചേരിപ്പടി ഭാഗത്ത് വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതാക്കന്മാരും പ്രവർത്തകരും എല്ലാവരും ഒരുമിച്ച് ചേർന്നിരിക്കുകയാണ്. ഇവരിന്ന് ഈ പണിമുടക്കുമായി ബന്ധപ്പെട്ട് ജാഥയും മറ്റുമൊക്കെ നടത്തുന്നുണ്ട്. ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ വളരെ ചുരുക്കം സ്ഥാപനങ്ങൾ മാത്രമേ തുറന്നു പ്രവർത്തിക്കുന്നതായിട്ട് കാണുന്നുള്ളൂ. കുറച്ച് സമയം കഴിയുമ്പോൾ ഇവയൊക്കെ തുറക്കുമോ എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. എന്നിരുന്നാലും കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വളരെ വലിയ പ്രചരണങ്ങളാണ് ഈ പണിമുടക്കുമായി ബന്ധപ്പെട്ട് ട്രേഡ് യൂണിയൻ നേതാക്കളും പ്രവർത്തകരും ഇവിടെ നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ വ്യാപാര മേഖല ഇന്ന് അടഞ്ഞുകിടക്കുകയാണ് എന്നുള്ള കാര്യം കൂടെ ഓർക്കണം. ഒപ്പം സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലൂടെ സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജോലിക്ക് പോകുന്ന ആളുകൾ വളരെ ചുരുക്കം പേരും നടന്നു പോകുന്ന ഒരവസ്ഥ കൂടെയാണ്. ഈ പണിമുടക്ക് ദിനത്തിൻ്റെ വാർത്തകളിലേക്ക്. അഖിലേന്ത്യാ വ്യാപകമായി പൊതുപണിമുടക്ക് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ പൊതുപണിമുടക്കിൽ ട്രേഡ് യൂണിയനുകൾ ആവശ്യപ്പെടുന്നത് ഏതെങ്കിലും ഒരു തൊഴിലാളികളുടെ സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിക്കുക എന്ന ഒരു ആവശ്യമല്ല. നമ്മൾ രാജ്യത്തെ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് ജനങ്ങൾക്കും തൊഴിലാളികൾക്കും എതിരായിട്ടുള്ള നയങ്ങൾ നടപ്പിലാക്കുന്നതിന് നിന്നും സർക്കാർ പിന്മാറണം എന്നുള്ളതാണ്. ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, ഈ പണിമുടക്ക്, ഇപ്പോൾ നമ്മൾ നടക്കുന്ന 21-ാമത്തെ പണിമുടക്കാണ്, നമ്മളുടെ ഈ പണിമുടക്ക് കൊണ്ട് എന്ത് നേട്ടം ഉണ്ടായി എന്ന്. പണിമുടക്കുകയല്ലാതെ നമ്മളുടെ കയ്യിൽ മറ്റൊരു ആയുധം ഇല്ല. കഴിഞ്ഞ 21 പണിമുടക്കുകളിലും നമ്മൾ ഉന്നയിച്ച അതേ ആവശ്യങ്ങൾ തന്നെയാണ് നമ്മൾ ഈ പണിമുടക്കിലും ഉന്നയിക്കുന്നത്. അപ്പോഴും കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരിനെ സംബന്ധിച്ച് ഈ പണിമുടക്ക് ഒഴിവാക്കാമായിരുന്നു. ഒരു ചർച്ചയ്ക്കും ഈ സർക്കാർ ട്രേഡ് യൂണിയനുകളുമായി തയ്യാറായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 3 മാസം മുൻപ് നമ്മൾ ഈ പണിമുടക്കിന് ആഹ്വാനം ചെയ്തതാണ്. ഏതെങ്കിലും ഒരു ദിവസത്തിൽ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്ന ട്രേഡ് യൂണിയനുകളെ വിളിച്ച് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എന്താണ്, ഞങ്ങളത് ഞങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഞങ്ങൾ പരിഗണിക്കാമെന്നോ ഒരു വാക്കുപോലും ഈ രാജ്യത്തെ ട്രേഡ് യൂണിയനുകൾ പറഞ്ഞിട്ടില്ല. നമ്മുടെ രാജ്യത്ത് ഈ ലേബർ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. രാജ്യത്തിൻ്റെ സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്നത് തൊഴിലാളികളും കർഷകരുമാണ്. തൊഴിലാളികളുടെ കർഷകർക്കും സർക്കാർ കൊടുക്കുന്ന അല്ലെങ്കിൽ സ്ഥാപന ഉടമകൾ കൊടുക്കുന്ന വേതനം കൊണ്ടാണ് അവർ ജീവിച്ചു പോകുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ രാജ്യത്ത് അതേ തൊഴിലാളികൾക്കും കർഷകർക്കും അവർക്ക് കിട്ടുന്ന ഇത്തരം വേതനങ്ങൾ കൊണ്ട് ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥയായിരിക്കാം. 3 വർഷമായി നമ്മുടെ രാജ്യത്തുണ്ടായ കോവിഡ് അത് വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ച് നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം വില കൂടി. അതനുസരിച്ച് നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ, ഇപ്പോൾ സർക്കാർ ജീവനക്കാർക്ക് DND ഒക്കെ വർദ്ധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, പക്ഷേ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ജീവിതത്തിൽ ഒരു തരത്തിലും അവരുടെ വേതനങ്ങൾ വർദ്ധിപ്പിച്ചിട്ടില്ല. സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്തിട്ടുള്ള 48 മണിക്കൂർ ദേശീയ പണിമുടക്ക് ഇന്നലെ അർദ്ധരാത്രി മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. രാജ്യം പൂർണ്ണമായും നിശ്ചലമായിരിക്കുന്നൊരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ജനവിരുദ്ധ തൊഴിലാളി വിരുദ്ധ ഗവൺമെൻറ്റിനെതിരായി, കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായി നിൽക്കുന്ന ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ശക്തമായ താക്കീതായി ഈ സമരം മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാ ജനങ്ങളും, തൊഴിലാളികളും വ്യവസായികളും ഉൾപ്പെടെയുള്ള വാഹനങ്ങളും ഉൾപ്പെടെ എല്ലാവരും ഈ സമരത്തിൽ പങ്കുചേർന്ന് വമ്പിച്ച വിജയമായി ഈ സമരം മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിൻ്റെ ചരിത്രത്തിൽ പുതിയ അധ്യായം രചിച്ചുകൊണ്ടുള്ള രാജ്യവ്യാപകമായ പണിമുടക്കം അർദ്ധരാത്രി മുതൽ ഇന്ന് ആരംഭിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ പണിയിടങ്ങളിലും സ്ഥാപനങ്ങളിലും എല്ലാം വലിയ തയ്യാറെടുപ്പുകൾ കൂടി സമരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി
പള്ളുരുത്തിയിലെ സമരകേന്ദ്രത്തിലേക്കുള്ള പ്രകടനമാണ് ഇവിടെ നിന്ന് സമാരംഭിക്കുന്നത്. ദ്വിദിന പണിമുടക്കിൻ്റെ ഭാഗമായി രണ്ടു ദിവസക്കാലം തൊഴിലാളികൾ പള്ളുരുത്തി വെളിയിലെ സമരകേന്ദ്രത്തിൽ ഒത്തുചേർന്ന് ഈ രാജ്യത്തെ ഭരണാധികാരികളുടെ തൊഴിലാളി വിരുദ്ധ ജനവിരുദ്ധ നയങ്ങളെ സംബന്ധിച്ച് ജനങ്ങളോട് സംവദിക്കുകയും ഭരണവർഗത്തിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുകയും ചെയ്യുന്ന ഒരു ചരിത്ര വിജയമായി മാറുന്ന പണിമുടക്കം, അതിൻ്റെ മുന്നോടിയായിട്ടുള്ള പ്രകടനം ഇവിടുന്ന് ആരംഭിക്കുന്നു. ഈ പണിമുടക്കം വിജയിപ്പിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുള്ള തൊഴിലാളികളെയും ജനവിഭാഗങ്ങളെയും മറ്റു വർഗ ബഹുജന സംഘടനകൾ, കൃഷിക്കാർ, കർഷക തൊഴിലാളികൾ, മറ്റിതര ജനവിഭാഗങ്ങളെല്ലാം ഈ പണിമുടക്കത്തിനോട് ഐക്യപ്പെട്ടിരിക്കുകയാണ്. സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ വളരെ വലിയ സമരത്തിനാണ് ഇന്ന് നേതൃത്വം കൊടുക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തൊഴിൽ സംസ്കാരം വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്, തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടും, അതുപോലെ തന്നെ വിലക്കയറ്റം തുടങ്ങിയ വലിയ പ്രശ്നങ്ങളിൽ സർക്കാരിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുമൊക്കെയാണ് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. കൊച്ചിയിൽ നിന്നുള്ള മറ്റൊരു വാർത്തയുമായി കാണാം. ലൈഫ് കൊച്ചി ന്യൂസിന് വേണ്ടി പള്ളുരുത്തിയിൽ നിന്നും റെഡ് ജൻ റബല്ലോ.